ഞാൻ പശു വളർത്തലാണ് ആരംഭിച്ചത്. പശു വളർത്തൽ പിന്നെ ആടിനെ അതിൻ്റെ കൂടെ ആയി. അതിൻ്റെ പിന്നെ മൃഗാശുപത്രിയിൽ നിന്ന് സബ്സിഡി കിട്ടുന്ന കോഴിയും താറാവിനെയൊക്കെ മേടിക്കും. അങ്ങനെ കോഴിയും താറാവും. ഗൾഫിൽ ഏതാണ്ട് 23ാമത്തെ വയസ്സിൽ ഞാൻ ഗൾഫിൽ പോയി, സൗദിയിൽ. കൃഷി മേഖലയിൽ ഒരു അറബിയുടെ കൃഷി മേഖലയിൽ പെട്ട അവിടെ ആടും പനയും ഗോതമ്പ് വയലും ഇതൊക്കെ ഉള്ള ഒരിടത്തായിരുന്നു. 2 വർഷത്തിന് ശേഷം അവരുടെ തന്നെ ഒരു പെട്രോൾ പമ്പിലേക്ക് മാറ്റം കിട്ടി. അങ്ങനെ ഗൾഫിൽ ഒരു 10 വർഷക്കാലം കിടന്ന് അതിനുശേഷം നാട്ടിൽ വന്ന് വിവാഹശേഷം 2 വർഷം എന്നുള്ളൂ. അതിനുശേഷം മതിയാക്കി ഇവിടെ വന്ന്. അപ്പം ഇതിൽ പശു വളർത്തെല്ലാം ഒരു ഇൻട്രസ്റ്റ് തോന്നിയത്. അങ്ങനെ ആദ്യമൊക്കെ ഇവിടെ ക്ഷീരവികസന വകുപ്പിൽ പുൽകൃഷിയായിട്ട് ഞാൻ അവിടെ ചെന്നപ്പം നമ്മുടെ ഇതേവരും ക്ഷീരസംഘം അത് പിന്നെ നോക്കി നടത്താൻ ആളില്ലാതെ നഷ്ടത്തിലൊക്കെ ആയി കൂട്ടിക്കിടക്കുന്ന ഒരു സ്റ്റേജിലായിരുന്നു. അപ്പോൾ അവിടുത്തെ ഓഫീസേഴ്സ് എൻ്റെ അടുത്ത് ചോദിച്ച് ഇത് ഏറ്റെടുത്ത് നടത്തി ഗൾഫിൽ നിന്നൊക്കെ വന്നതല്ലേ ഒരു തൊഴിലുമൊക്കെ ആവുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ തുടങ്ങിയതാണ് ഇരേപുരം ക്ഷീരസംഘം. അതിൻ്റെ സെക്രട്ടറിയാണ് അന്ന് മുതൽ ഇന്ന് വരെ അതിൻ്റെ സെക്രട്ടറി ആയിട്ടിരിക്കുകയാണ്. അപ്പം ഈ ഫീൽഡുമായിട്ട് കർഷകർക്കുള്ള അറിവ് കൊടുക്കാൻ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഒരു 10-15 ദിവസം തൃശ്ശൂരുള്ള ഒരു ട്രെയിനിങ് സ്കൂളിൽ പോകാൻ അവസരം കിട്ടി. അതായത് മിൽമയുടെ കെയർ ഓഫിലും പിന്നോക്ക കോർപ്പറേഷൻ്റെ ഇതുമായിട്ട് ചേർന്ന് 15 ദിവസത്തെ ട്രെയിനിങ് തൃശ്ശൂരുണ്ടായിരുന്നു. രാമവർമ്മപുരം അവിടെ കണക്ക് ട്രെയിനിങ് കഴിഞ്ഞ് വന്ന് അവിടെ പഠിപ്പിച്ച കാര്യങ്ങൾ ആദ്യം പുൽകൃഷിയാണ് തുടങ്ങിയത്. പുൽകൃഷി തുടങ്ങി ഒരു 2.5 മാസം കഴിഞ്ഞ് അത് വെട്ടുന്ന പരുവായപ്പോഴാണ് പശുവിനെ തേടി ഇറങ്ങിയത്. പശുവിനെ തേടി അവർ പറഞ്ഞു തന്ന പാലിന് അകിടിന് ഞരമ്പുള്ളതും കാലിന് കനം കുറഞ്ഞതും പശുക്കളെ സെലക്ട് ചെയ്യുമ്പോൾ ആദ്യം കറവ കണ്ട് സെലക്ട് ചെയ്യണമെന്നും ഒക്കെ പറഞ്ഞ് ഒരുപാടെണ്ണത്തിനെ നോക്കി നടന്ന് അവസാനം ഒരു കച്ചവടക്കാരൻ്റെ ഇന്ന് ഒരു പശുവിനെ കിട്ടി. അത് ഏകദേശം ഒരു 6 മാസക്കാലം അതും ഒരെണ്ണമായിരുന്നപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആയിരുന്നു എൻ്റെ ജീവിതം അതുപോലെ പറയാം. അങ്ങനെ ആയപ്പോൾ 6 മാസം കൊണ്ട് തന്നെ പശുവും മുതലായി. രണ്ടാമതൊന്നിനെ കൂടെ വാങ്ങേണ്ട ഒരു കാശുമൊക്കെ സമ്പാദിച്ച് അന്ന് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ രാവിലെ ചെല്ലുമ്പം 1-2 കൊട്ട ചാണകം തന്നെ വരാറുണ്ട്. കാര്യം അത്രത്തോളം ഈ നാട്ടിലുള്ള പത്തലും ഓലയും ചെടികളും എല്ലാം കൊണ്ടുവന്ന് കൊടുത്ത് എപ്പോഴും അത് വയറ് നിറഞ്ഞിരിക്കും. അന്ന് ഇവിടെ വന്നുകൊണ്ടിരുന്ന ഒരു കറവക്കാരൻ തന്നെ പാല് കളക്ട് ചെയ്തുകൊണ്ട് പോയിട്ട് വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് കാശ് തരും. 100 രൂപയുടെ ചിലവ് പശുവിനും ആവും. ബാക്കി 80 രൂപ 180 രൂപയുടെ പാലായിരിക്കും. അന്ന് 15 ലിറ്റർ പാലുണ്ടെങ്കിൽ അന്ന് ആ വിലയേ ഉള്ളൂ 20 വർഷത്തിന് മുമ്പ്. ഇതിൽ 80 രൂപ മിച്ചം വെച്ചിട്ട് 100 രൂപയും പശുവിന് തന്നെ അങ്ങ് ചിലവാക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് വളരെ ലാഭകരമായിട്ടായിരുന്നു. പിന്നെ രണ്ടാമത് എടുത്തു തുടങ്ങിയപ്പം അകിടും പാലുമൊക്കെ ഉള്ളത് എരുത്തിൽ ചോന്ന് പോകുന്നതായി 3 നേരം കറക്കേണ്ടി വന്നു. അങ്ങനെയൊക്കെ ചില ബുദ്ധിമുട്ടുകളൊക്കെ വന്നു. പിന്നെ അതിൻ്റെ പെൺകുട്ടികളെ ഒന്നിനെയും ഞാൻ വിൽക്കാറില്ല. അതിനെല്ലാം ഇങ്ങനെ വളർത്തും. ഇപ്പോൾ പക്ഷേ അതൊരു നഷ്ടമായിട്ട് വന്നിരിക്കുക. കാര്യം ഒന്നിനും ചന കേൾക്കുന്നില്ല. നമ്മൾ ഒരുപാട് രൂപ ചിലവാക്കി വളർത്തിയെടുത്ത് ഒരു പരുവായി കഴിഞ്ഞാൽ ചന പിടിക്കാനുള്ള ബുദ്ധിമുട്ടാണ് ഇപ്പോൾ പശുവിനെ വളർത്താൻ ഒരു പ്രയാസമായിട്ട് തോന്നുന്നത്. പിന്നെ അതിൽ നിന്നും ഇത് കർഷകർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുക്കാനുള്ള അവസരവും അതിൻ്റെ ക്ലാസ്സുകളിൽ പോകാനുള്ള അവസരവും ഓഫീസേഴ്സുമായിട്ടുള്ള ബന്ധവും എല്ലാം ഈ മേഖലയിൽ തന്നെ നമ്മളെ ഉറച്ചു നിർത്തിയെന്ന് വേണം പറയാൻ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് വളർത്തുന്ന ഒരു കക്ഷിയാണെങ്കിൽ പ്രസവിച്ച പശുവിനെ വാങ്ങി വളർത്തുന്നതായിരിക്കും ലാഭകരം. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് വളർത്തിയെടുക്കാനും അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും അറിയത്തില്ല. അങ്ങനെ വരുമ്പം നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിൽ പോയി ഒരു പശുവിനെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ 1-2 തവണ അവരറിയാതെ തന്നെ പോയി നിന്ന് കറവയൊക്കെ കണ്ട് അവർ പറയുന്ന പാലുണ്ടെങ്കിൽ കൊള്ളാവുന്ന പശുവാണെങ്കിൽ അതിനെ വില കൊടുത്തെടുത്തുകൊണ്ട് വരിക, അതിനെ സംരക്ഷിക്കുക എന്നുള്ളതായിരിക്കും പശു വളർത്തൽ ആദ്യമായിട്ട് തുടങ്ങേണ്ടവർ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് അതിൻ്റെ പ്രായം നോക്കാം. പിന്നെ അകിടിൽ നല്ല ഞരമ്പ് ഓടുന്നതൊക്കെ ആണെങ്കിൽ പാല് കിട്ടുമെന്ന് ശ്രദ്ധിക്കാം. പിന്നെ പശുവിൻ്റെ ആരോഗ്യം അത് പ്രധാനമാണ്. നല്ല ആരോഗ്യമുള്ള പശുവിനെ നോക്കി സെലക്ട് ചെയ്യേണ്ടത് പ്രധാന കാര്യമാണ്. ആരോഗ്യമുള്ള ഒരു പശുവിൻ്റെ ലക്ഷണമെന്ന് പറഞ്ഞാൽ പൊതുവേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ശരീരത്തിന് വലിയ വലിപ്പമുള്ളതും നല്ലതാണെന്ന് പറയാൻ പറ്റത്തില്ല. അല്പം കാലൊക്കെ തേമ്പിയതും ശരീരവും നല്ല അകിടാണ് ശ്രദ്ധിക്കേണ്ടത്. അകിടിൽ നല്ല അകിട് വലുപ്പവും
അതിൻ്റെ ഞരമ്പുകൾ, അതാണ് പാലുൽപാദനത്തിന് വേണ്ടത്. പാൽ ഞരമ്പുകൾ തെളിഞ്ഞിരിക്കുന്നതായിരിക്കും കൂടുതൽ പാലുൽപാദനം എന്നാണ് നമ്മുടെ അനുഭവത്തിലുള്ള ഇത്. പിന്നെ ചിലതൊന്നും നമുക്ക് മടി കാണാനോ അങ്ങനെയുള്ളത് കറന്ന് തന്നെ കണ്ട് നമ്മൾ എടുക്കേണ്ടി വരും. പിന്നെ പശുവിൻ്റെ കൊമ്പൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രായം അറിയാൻ പറ്റും. അതിൻ്റെ ഓരോ റിങ്ങും ഓരോ വർഷത്തെ സൂചിപ്പിക്കുന്നതാണ്. ഇപ്പം 5 റിങ്ങൊക്കെ ഉണ്ടെങ്കിൽ 5 പ്രസവം കഴിഞ്ഞതാണ്. അതിനെയൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ അങ്ങോട്ടില്ല. 3-ാം പേര് വരെ നമുക്ക് ലാഭകരമായിട്ട് പോകുന്നത് പിന്നെ താഴോട്ടേ പാല് കിട്ടത്തുള്ളൂ. അപ്പം ആദ്യം നമ്മൾ കുറഞ്ഞത് രാവിലെ 10 ലിറ്ററെങ്കിലും കിട്ടുന്ന പശുവിനെ മേടിച്ചില്ലെങ്കിൽ നഷ്ടമാകും. 10 ലിറ്റർ രാവിലെ കിട്ടണം ഇന്ന് പശു ആകുമ്പോൾ ഒരു 5-6 ഒക്കെ ഉച്ചയ്ക്കും കാണും. അങ്ങനെയുള്ള ഒരു പശുക്കളെ സെലക്ട് ചെയ്ത് വളർത്തിയാൽ അത് ലാഭകരമായിട്ട് പോകും. നമുക്കിപ്പം കൂടുതലും സെൻറ്റിമെൻറ്റ്സ് കൊണ്ട് അങ്ങനെ നിർത്തി പോകുന്നതുകൊണ്ട് വിൽക്കാനുള്ള പ്രയാസം കൊണ്ട് നമ്മളായിട്ടൊക്കെ ആണെങ്കിൽ പെട്ടെന്നൊന്നും വിൽക്കാറില്ല. എങ്കിലും ഒരു 6-7 ലിറ്ററൊക്കെ ആയി കഴിയുമ്പോൾ മാറ്റിയെടുക്കാൻ നോക്കും, വേറെ ഉള്ളതിനെ കൊടുക്കും. ക്ഷീരസംഘത്തിൽ പഴയ രീതി വെച്ചാണ് 72 പേരുള്ളതുണ്ടെങ്കിലും ഇപ്പം ആക്റ്റീവായിട്ട് ഒരു 10-26 പേര് ഉണ്ട്. അതിൽ തന്നെ 9 പേര് ശരിക്കും എല്ലാ ദിവസങ്ങളിലും നമുക്ക് പാല് കിട്ടുന്നവരുണ്ട്. ഇടയ്ക്ക് ഓരോരുത്തർ 1-2 ഒക്കെ വളർത്തുന്നവർ നമുക്ക് പാല് കൊണ്ട് വരാതിരിക്കും. റെഗുലറായിട്ട് സംഘത്തിൽ തന്നെ കൊടുക്കുക, അല്ലാതെ വീടുകളിൽ കൊണ്ടുനടന്ന് കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്ന ഒരു 9 പേരുണ്ട്. ഇപ്പം ഈ സംഘത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. കഴിഞ്ഞ 6 മാസക്കാലത്തെ പാലിൻ്റെ അളവ് വെച്ച് നോക്കിയപ്പം 500 ലിറ്റർ പാല് വെച്ച് തരേണ്ട 16 പേരേ ഉള്ളൂ. 24 പേര് സംഘത്തിൽ പാലളക്കുന്നെങ്കിലും ഈ 16 പേർക്ക് യോഗ്യത വന്നു. ആ യോഗ്യത ഉള്ളവർ ഈ 20-ന് സംഘം പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകും. ക്ഷീരസംഘങ്ങൾക്ക് ഇപ്പം ലോക്കൽ സെയിലായതുകൊണ്ട് ഇവിടെ 40 മുതൽ 41, 42, 43 വരെ വില ഞാൻ കൊടുക്കുന്നുണ്ട്. സംഘത്തിൽ നിന്ന് 43 രൂപ വരെ കിട്ടുന്നവരുമുണ്ട്. ഇപ്പം കോർപ്പറേഷനിൽ നിന്ന് 4 രൂപ വെച്ച് കിട്ടുന്നുണ്ട്. 1 ലിറ്ററിൻ്റെ പുറത്ത് കോർപ്പറേഷനിൽ നിന്ന് 4 രൂപ. പിന്നെ DBT എന്നും പറഞ്ഞ് ക്ഷീരവികസന വകുപ്പിൻ്റെ 1 രൂപ. ഫലത്തിൽ 5 രൂപയും ഒരു 40 രൂപയാണ് വില കിട്ടുന്നതിന് 45 രൂപ വരെ ലിറ്ററിന് ഇപ്പോൾ കിട്ടുന്നുണ്ട്. പിന്നെ അത് കൂടാതെ കാലിത്തീറ്റ സബ്സിഡിയൊക്കെ എന്ന് പറഞ്ഞാൽ കർഷകർ മിക്കവരും കേരള ഫീഡ്സാണ് അല്ലെങ്കിൽ മിൽമയാണ്. അവർക്കെല്ലാം KS മതി. KSൻ്റെ പുറകെ പോകുന്നത് കൊണ്ട് ഈ 500 രൂപ ലാഭം കിട്ടുന്നത് നോക്കാറില്ല. അവരിൽ ഇച്ചിരി 1/2 ലിറ്റർ 1 ലിറ്റർ പാൽ അധികം വരുന്ന KSൻ്റെ പുറകെ പോവുക. ഇപ്പം തന്നെ കാലിത്തീറ്റ സബ്സിഡി ഉണ്ട്, വാങ്ങാൻ ആളില്ല, ആകെ 5-6 പേർക്ക് മതി. ഇപ്പോഴാണ് പാലിൻ്റെ ഒരു തള്ളിക്കയറ്റം തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ തന്നെയും 10-15 ലിറ്റർ പാല് മിച്ചം വന്നതുകൊണ്ട് മിൽമയായിട്ട് കണക്ട് ചെയ്യാറ്. മിൽമയായിട്ട് കണക്ട് ചെയ്യണ 40 ലിറ്റർ പാല് നമുക്ക് ഡെയിലി മിച്ചം വരണം. അപ്പോൾ അത് 2 നേരവും മിൽമ വണ്ടി വരണമെങ്കിൽ ഈ ലെവൽ ക്രോസ് ഒരു തടസ്സമാണ്. നമ്മൾ മാടന്നടയിലോട്ട് അങ്ങനെ എത്തിച്ചു കൊടുത്താൽ എടുക്കാമെന്നാണ് മിൽമ പറയുന്നത്. അതൊക്കെ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടാകും. ഈ പറയുന്ന കർഷകന് ആ വില കൊടുക്കാനും പറ്റാതെ ഇവിടെ ആൾക്കാർ വന്ന് ക്യൂ നിന്ന് മേടിച്ചുകൊണ്ട് പോവുക ചെയ്യില്ല. ചിലപ്പോൾ 5-10 അധികം വന്നു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ തൈരാക്കി എടുത്ത് അത് കൊണ്ടുവന്ന് വെച്ച് അങ്ങനെ വിൽപ്പന നടത്തും. അത് നഷ്ടമാണ്. തൈരാക്കി കൊണ്ടു കൊടുക്കുക എന്ന് പറഞ്ഞത് ഗ്യാസ് കത്തിക്കുന്നതും അവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്നത് എങ്ങനെയും മുതലാക്കി എടുക്കുക എന്നല്ലാണ്ട് അതൊരു ലാഭകരമായ ഇതല്ല. ലോക്കൽ ശൈലി പോയതുകൊണ്ടാണ് ഇതുവരെ സംഘം നഷ്ടമില്ല. സംഘം ഇത്രയും ഈ 20 വർഷത്തിനകം 1 വർഷം പോലും നഷ്ടത്തിൽ പോയിട്ടില്ല. അത് ഈ മിൽമയ്ക്ക് കൊടുക്കാത്തതുകൊണ്ടും ലോക്കൽ ശൈലി മാത്രമായതുകൊണ്ടാണ്. മിൽമയ്ക്ക് കൊടുത്ത എൻ്റെ കൂടെ അന്ന് എന്നെ സഹകരിപ്പിച്ച വടക്കേയുള്ള സംഘം, കൂട്ടിക്കട സംഘം ഇതെല്ലാം പൂട്ടി. എല്ലാം മിൽമയായിട്ടുള്ള കണക്ഷനായിരുന്നു. അവരെല്ലാം പൂട്ടിക്കാതെ സംഘത്തിൽ പോയാൽ വില കിട്ടണമെങ്കിലും എടുക്കണമെങ്കിലും കൂടുതൽ പാല് കിട്ടണമെങ്കിലും ജേഴ്സിയാണ്. മറ്റേ ജേഴ്സി ഇപ്പം കാണാനില്ല. ജേഴ്സിയെ കിട്ടാൻ വളരെ പാടാണ്. ജേഴ്സി പശു എനിക്കുണ്ടായിരുന്നു, നല്ല പാല് കിട്ടുന്നതും. ഇടയ്ക്ക് പാല് കൂടുതൽ വന്ന് കറവക്കാര ഇതൊക്കെ വന്ന് ഒരകട് പോയാൽ പോലും ബാക്കിയുള്ള 3 എണ്ണം കൊണ്ട് നല്ല പാല് കിട്ടിയ പശുക്കൾ എനിക്കുണ്ടായിരുന്നു. അതെല്ലാം സമയത്തെ കാൽസ്യമെടുത്തില്ല വീണ് കിടന്ന് രക്ഷപ്പെടുത്തിയ മിടുക്കന്മാരവിടെ ഡോക്ടേഴ്സും ഉണ്ടായിരുന്നു. പാരാത്രയ്ക്കൊക്കെ വന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ജേഴ്സി ഇല്ല, ഇപ്പം സിസ്റ്റോണോ അങ്ങനെയൊക്കെയുള്ള സങ്കര ഇനങ്ങളാണ് ഉള്ളത്. അതിൽ തന്നെ ഓഷ്യൻ പശുവിനെ വളർന്നതൊക്കെ കൊണ്ടുവന്നാൽ കൊഴുപ്പ് കാണില്ല.
റീഡിങ് കാണും, കുളിപ്പ് കാണത്തില്ല, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നോക്കുന്നതിന് ഞാൻ മാത്രമേ ഉള്ളേ. ഇടയ്ക്കിടയ്ക്ക് വയ്യാതെ വരുമ്പോഴേക്കും വല്ല ജോലിക്കാരെ വയ്ക്കും. ആദ്യമൊക്കെ ഫുൾ ടൈം ജോലിക്കാരെ വയ്ക്കും. അത് നഷ്ടത്തിലേക്കും പോവും, നമ്മൾ അറിയത്തില്ല. പശുക്കൾ സമയത്ത് ഈറ്റാവുന്നതും അറിയത്തില്ല, ഒന്നും അറിയാതെ വരുന്ന കാരണം ജോലിക്കാരെയൊക്കെ അങ്ങ് പറഞ്ഞു വെച്ചു. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് മാത്രം ചെയ്യാൻ വേണ്ടി അങ്ങനെ അതിൻ്റെ അളവ് കുറച്ച്